ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വരുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഡിഷൊന്നുമല്ല എങ്കിൽ കൂടി സാധാരണ ചിക്കൻ ബിരിയാണിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ചെറിയൊരു ചേഞ്ചൊക്കെ വരുത്തിയിട്ടുള്ള ഒരു ബിരിയാണി, സാധാരണ രീതിയിൽ നിന്നും ചെറിയൊരു മാറ്റമൊക്കെ ആയിട്ടുള്ള ഒരു ബിരിയാണി. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിതാ ഇവിടെ ഒരു 1.5 കിലോ ലഗോൺ ചിക്കനാണ് എടുത്തത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലൻ്റെ പൊടിയും, അതേപോലെ ഒരു 5-8 ഇല്ലി വെളുത്തുള്ളിയും, 1-2-3 പച്ചമുളക്, ചെറിയൊരു ഇഞ്ചി കഷ്ണവും, കുറച്ച് മല്ലിച്ചപ്പും പുതിനയും. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ഇതൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിക്കുമ്പോൾ ഒന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഇതിൻ്റെ മേലൊന്ന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രേവി പോലെ ആയിട്ട് വരും. ലഗോൺ ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കും വേവാൻ. ഒരു 5-8 വിസിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ റെഡിയായി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു 6 അത്യാവശ്യം വലിപ്പമുള്ള വെള്ളുള്ളിയാണ് എടുത്തത്. ഇത് നന്നായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ അരിഞ്ഞ് വെച്ച വെല്ലുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണത്തെ പോലെയല്ല ഉണ്ടാക്കുന്നത്, മസാല കുക്കറിൽ ഒന്ന് വേവിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മേലെ നമുക്ക് അത്യാവശ്യം പഴുത്ത ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഒരു 1/2 ടേബിൾ സ്പൂണോ ഒരു 3/4 ടേബിൾ സ്പൂണും പോലും ഉപ്പ് ഇട്ട് കൊടുക്കുക. ഓവർ ഉപ്പിൻ്റെ ആവശ്യമില്ല, നമ്മൾ മസാലയിൽ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് അടച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. 2 വിസിലിൻ്റെ ആവശ്യമുള്ളൂ. ഓവർ വിസിലായാൽ ഓവർ വെന്തൊടിഞ്ഞു പോകും, അതിൻ്റെ ആവശ്യമില്ല. 2 വിസിലിന് ശേഷം ഇതാ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടി ഒരു ടേസ്റ്റ് വരിക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉള്ളിയും തക്കാളിയും മിക്സ് ചെയ്യാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു 5 മിനിറ്റ് ഒരു ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ദാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തൈര്, അത്യാവശ്യം പുളിയുള്ള ഒരു 4 ടേബിൾ സ്പൂൺ തൈര്, അതും ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ 1 ടീസ്പൂൺ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക.
ഇനി ഇതാ നമ്മുടെ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. ചിക്കനിലുള്ള വെള്ളം ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഒന്നും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല ഇടാം. അതേപോലെ ഞാനൊരു 5-8 കാഷ്യൂ നന്നായിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്തത് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ 1 ടീസ്പൂൺ നെയ്യ്, 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 ടീസ്പൂൺ സോയാ സോസും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സവാള നന്നായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇടുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് മസാലയ്ക്ക്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള റൈസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ചൂടായിട്ടുള്ള കുക്കറിലേക്ക് ഒരു 2 ടീസ്പൂൺ ആർക്കേജിൻ്റെ നെയ്യാണ് ഇട്ടത്. ഡാൽഡ നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ആയാലും കുഴപ്പമൊന്നുമില്ല. ആർക്കേജിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ചൂടായി വരുന്ന സമയത്ത് ഒരു കഷ്ണം 1-2 കഷ്ണം പട്ട, ഒരു 3-4 ഏലക്കായ്, കുറച്ച് പൂവ്, ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളുള്ളി അരിഞ്ഞത് ഇടാം. ഞാനിവിടെ 1 കിലോ അരിയാണ് എടുത്തത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതിൻ്റെ 1 കിലോ അരിക്ക് അതിൻ്റെ ഡബിളായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളം ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് അധികമായിട്ട് വേണ്ടവർ കുറച്ചും കൂടിയൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് കുറച്ച് കാഷ്യൂവും കിസ്മിസും ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു 2 ഇല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ ആയിട്ട് കുക്കർ ഓഫ് ചെയ്ത് കൊടുക്കുക. 2 വിസിലിന് ശേഷം ഇതാ കുക്കർ ഞാൻ തുറന്ന് നോക്കുകയാണ്. നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങൻ്റെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് ദമ്മിട്ടെടുക്കണം. അതിന് വേണ്ടി കുറച്ച് കാഷ്യൂവും കിസ്മിസും സവാളയും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും ചെറിയൊരു കഷ്ണം ക്യാരറ്റും മുറിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ മസാലയുടെ മേലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മേലെ കുറച്ച് റൈസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഞാൻ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പാലും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ റോസ് വാട്ടറും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് ചോറിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അതേപോലെ കുറച്ച് നെയ്യും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് ഗരം മസാല ഒന്ന് വിതറി കൊടുക്കുക. അതേപോലെ നമ്മൾ മിക്സാക്കി വെച്ച കാഷ്യൂവും കിസ്മിസും ക്യാരറ്റും എല്ലാം ഇതിൻ്റെ മേലെ ഒന്ന് ഒരു ലെയറാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ ബാക്കി വരുന്ന ചോറ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ സ്റ്റെപ്പായിട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് അടച്ചു വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുറന്നപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റൈസും മസാലയും വേറെ വേറെ പാത്രത്തിലേക്കായിട്ട് മാറ്റണം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ബിരിയാണീൻ്റെ കമൻറ്റിന് വേണ്ടി വന്ന ആളാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ട് ബിരിയാണിന്ന്. കഴിച്ച് നോക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കിയേ. എങ്ങനെയുണ്ട്? പൊളിയാ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.